മുട്ടി അതേപോലെ തന്നെ ദാ മുട്ടി നമ്മളെല്ലാവർക്കും പറക്കണല്ലോ ദാ ഇതൊക്കെ മുട്ടി ഇപ്പൊ എത്ര ആക്കി രണ്ട് തണ്ട് മാത്രം എടുത്ത് ഈ തണ്ട് മാത്രം എടുത്തിട്ട് ഇതിന്റെ മൂലടി പോലെയുണ്ടോ എന്ത് പണിക്കുമ്പോഴും കള്ളത്തരം ചെയ്യാൻ പാടില്ല ആരെ വീട്ടിലായാലും അത് ഡോക്ടറെ വീട്ടിലായാലും എഞ്ചിനീയറെ വീട്ടിലായാലും ചരന്റെ പീസാണ് ഒന്നാമത്തത് അത് നമ്മൾ നേരെ ഇങ്ങനെ വെച്ചിട്ട് ചവര മുട്ടി ഇവിടെ ചവര മുട്ടി ദാ ഒരൊറ്റ കയ്യോട് ഒരൊറ്റ കുത്തി സാധനം സെറ്റ് ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം ഈ സൈറ്റിലത്തെ സകല ചേത്താമാരും ഭയപ്പിക്കണം നമുക്ക് സീലിങ്ങോടുള്ള സൈറ്റിൽ അതിൻ്റെ മുകളിൽ സാധാ ഓടി വിരിക്കുന്നതിൻ്റെ മുമ്പ് എന്തായാലും നമ്മൾ ഈ വെച്ച സീലിങ്ങോട് ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ഒക്കെ ഭാഗമായിട്ട് കുറേ കട്ടിങ്ങൊക്കെ നടന്നിട്ടുണ്ടാവും അപ്പോൾ ഒരുപാട് പൊടി നമ്മൾ പൊടിച്ച് കെടുക്കുന്നുണ്ടാവും ആ പൊടി ഫുള്ള് നമ്മൾ ഇതേപോലത്തെ മെഷീൻ വെച്ച് പുറത്താക്കിയതിന് ശേഷം മാത്രമേ ഓടി വിരിക്കാൻ പാടുള്ളൂ കേട്ടോ അതാ ഇങ്ങനെ അപ്പം നോക്കിയാൽ സൂപ്പർ ആയില്ലേ ഫുള്ള് പൊടി പോയി നമ്മൾ ഈ പൊടി ഇതേപോലെ തട്ടാതെ ഓട് വെച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ എന്താ ഉണ്ടാവുക എന്ന് വെച്ചാൽ ആ പൊടി കലാകാലം ഇവിടെ തങ്ങിക്കെടുക്കും അത് പിന്നീട് റൂമിലൊക്കെ ആണെങ്കിൽ ഫാൻ ഇടുന്ന സമയത്ത് ആ ഫാനിലെ എയർ വലിച്ചു കണ്ട് കുട്ടികൾക്കൊക്കെ കുരക്കലൊക്കെ വരും അപ്പം അതുകൊണ്ട് എവിടെ സീലിംഗ് ഓട് ഉണ്ടെങ്കിലും അതിൻ്റെ പൊടി ഇതേപോലെ മെഷീനോട് അടിച്ചിട്ട് മാത്രം ഓട് വിരിപ്പിക്കാൻ പാടുള്ളൂ ഹായ് ചങ്ങായിമാരെ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഒരു വീടിൻ്റെ ഏറ്റവും ടോപ്പിൽ ചുരുക്കി പറയുകയാണെങ്കിൽ വാർപ്പിൻ്റെ മുകളിലാണ് എൻ്റെ ബാക്കിൽ ഒരു എ ടൈപ്പ് ഡ്രസ്സ് കാണാൻ പറ്റും ഇങ്ങോട്ട് നോക്കിയാൽ കാണിച്ചെടുത്താം ഡബിൾ കോട്ട് പ്രൈമർ അടിച്ചെന്ന് മാത്രമല്ല ഓടി വിരിക്കാനുള്ള കോലത്തിൽ കുട്ടപ്പനാക്കി ജായ്സായി ഇങ്ങനെ നിൽക്കട്ടെ അപ്പോൾ നമ്മൾ ഓടി വിരിക്കാൻ വേണ്ടി വന്നതാണ് അപ്പോൾ നമുക്ക് പറയാനുള്ളൊരു പ്രധാന കണ്ടൻറ്റ് എന്താണെന്നറിയോ ഇന്നത്തെ കാലത്ത് ഒരുപാട് എൻജിനീയേഴ്സ് എന്ത് ചെയ്യാറോ ഈ കണ്ടംപററി മോഡലിൽ ഫ്ലാറ്റ് കോൺക്രീറ്റ് ചെയ്തിട്ട് വീടിൻ്റെ സ്റ്റൈലിന് വേണ്ടി നല്ല ഹൈറ്റിലൊരു ജാനി അവിടെ കിട്ടും എന്നിട്ട് ഇവിടെ ഒരു എ കഷ്ണം കൊടുക്കും ഡ്രസ്സ് അവിടെ ഒരു എ കഷ്ണം കൊടുക്കും ഇവിടെ ചിമ്മിണി കൂടുമ്പോൾ ചെറിയൊരു എ കൊടുക്കും ശരിക്കും ക്ലയൻറ്റിന് താല്പര്യമൊന്നും ഉണ്ടാവില്ല ഇല്ലല്ലോ ക്ലയൻറ്റിന് താല്പര്യം ഇല്ലെങ്കിലും അതാണ് പെരക്ക് സ്റ്റൈൽ എന്ന് പറയും അപ്പോൾ എന്താണെന്നറിയോ സേഫ്റ്റിൻ്റെ കാട്ടിയും കൂടുതൽ ഇന്നത്തെ എഞ്ചിനീയേഴ്സ് സ്റ്റൈലാണ് നോക്കണത് നിങ്ങൾ നോക്കിക്കോളി പക്ഷേ ഇതേപോലെ എ അടിച്ച് കഴിഞ്ഞാൽ ചില പെരക്കാർ എന്ത് ചെയ്യാറുണ്ട് ഡബിൾ പട്ടിക കൊടുക്കാറുണ്ട് കേട്ടുവാ കേട്ടുവാ ഇപ്പം ഈ കാണുന്ന ഈ വള്ളൊക്കെ വന്ന് ചാടുന്ന ഈ സ്ഥലമുണ്ടല്ലോ പ്രൊജക്ഷനാണ് ഇവിടെ എന്ന് പറഞ്ഞിട്ടുള്ള ഒന്നുമില്ല കാരണം ഈ വള്ളൊക്കെ വന്ന് കണ്ട് വാർപ്പിൻ്റെ മുകളിൽ തന്നെയാണ് ചാടുക നേരെ മറിച്ച് ഈ വീടിൻ്റെ ആ ഫ്രണ്ട് ഉണ്ടല്ലോ ആ ചുമരിൻ്റെ അപ്പുറത്തേക്കും ആ കാണുന്ന അപ്പുറത്തും ഡബിൾ പട്ടിക അടിച്ചിരിക്കണം അടിയിൽ ഒരു സീലിങ്ങോടും കൂടെ വരുന്ന കോലത്തിലാണ് സെറ്റ് ചെയ്തിട്ടുണ്ട് പിന്നെ ഇങ്കപ്പാര് ഇങ്കപ്പാക്കടാ കണ്ടോ ഇതിപ്പോൾ നേരെ കണ്ടോ സ്ട്രെയിറ്റ് ആണ് സ്ട്രെയിറ്റ് എന്ന് പറഞ്ഞാൽ 90 ആ 90 അങ്ങനെ മനസ്സിലാക്കാൻ നേരം ഇത് കോമൺവെൽത്തിൻ്റെ ഓടാ 90 എടുത്തുകൊണ്ടിരുന്ന ഇതിങ്ങനെ വെക്കുകതാ കണ്ടോക്കിയാ കണ്ടോ മുട്ടി ഇവിടെ മുട്ടി അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ് ഇത് സെറ്റാണ് ഇവിടെ നമുക്ക് ഓടി ഇങ്ങനെ അടി വിരിക്കുക അതാ സൂപ്പറാക്കിയിട്ട് ആർക്കും വിരിക്കുക ഒരു പ്രശ്നമില്ല പക്ഷേ നേരെ മറിച്ച് ഇതിൻ്റെ നേരെ അപ്പുറത്തുണ്ടല്ലോ കപ്പൽ മൂലാണ് കപ്പൽ മൂല ഇന്നത്തെ കാലത്ത് ഒരുപാട് എഞ്ചിനീയേഴ്സ് സ്റ്റൈലിനും വേണ്ടി കപ്പലിൻ്റെ മൂല അടിച്ചിട്ട് ഡബിൾ പട്ടിക അടിക്കുന്നുണ്ട് പണി കൂടുട്ടോ ഈ ഡ്രസ്സ് ഉണ്ടല്ലോ വാർപ്പിൻ്റെ മുകളിൽ നിൽക്കുന്നത് അയിമിലിടുന്ന ഓടുകൊണ്ടെങ്കിൽ ഒരു ഉപകാരമില്ല കാരണം എന്താ പറയുക അതൊരു സ്റ്റൈൽ ഉണ്ടാവുള്ളൂ പക്ഷേ പേരനുകൾക്ക് തണുപ്പ് അതിമ കൊണ്ട് എത്തൂല നേരെ മറിച്ച് ഈ വട്ടത്തിൽ കൂടെ തണുപ്പ് കയറിട്ടോ തണുപ്പും കയറും വെളിച്ചും കയറും കാറ്റും കയറും എന്തേ വേറെ ലെവലാട്ടോ അങ്ങോട്ടേക്ക് വലിയ രണ്ട് വട്ടം ഇനി ഇങ്ങോട്ട് വാ ഇനി ഇങ്ങോട്ട് വാ ഇങ്ങോട്ടേക്കിയാ ഇതാണ് സംഭവം ഇവിടൊക്കെ സ്ലേവ് ഉണ്ടായതുകൊണ്ട് ഇവിടെ സീലിംഗ് ഓടേണ്ട ആവശ്യമില്ലല്ലോ പക്ഷേ ഇതിൻ്റെ മൂല നിൽക്കണൊക്കെയാ കണ്ടോ പക്ക ഏണ് ഞങ്ങളുണ്ടല്ലോ സംഭവം ഈ സൈറ്റിൽ കുറച്ച് സീലിങ്ങിൻ്റെ ഓട വന്നിട്ടുള്ളൂ പക്ഷെ ഒരുപാട് പണിയെടുത്തിട്ടോ ഒരു വയറിതാ ഈ കാണുന്ന വയർമെന്ന് ഒരു വയർമെന്ന് എത്ര മെഷീനാണ് കൊടുത്തു നോക്കിയാ എന്താ സംഭവം എന്നറിയോ നമ്മൾ പണിക്ക് വരുമ്പല്ലേ നമ്മളെ കൂടെയുള്ള എല്ലാവർക്കും പണിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ട് ഈ സീലിങ്ങിൻ്റെ ഓട് പ്രത്യേകിച്ച് ഈ സൈറ്റിൽ ഈ ഡ്രസ് വർക്ക് ചെയ്തത് ഹിന്ദിക്കാരട്ടോ ചില പട്ടികണ്ട് ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കുറ്റം പറയല്ല അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ചില സീലിങ്ങിൻ്റെ ഓട് കുടുങ്ങണില്ല ഇവിടെയും ചുരണ്ടി ഇവിടെയും ചുരണ്ടിക്കാണ്ടൊക്കെയാണ് വെക്കുന്നത് ഇതൊക്കെ ചുരണ്ടിയ സാധനമാണ് നിങ്ങളിത് കാണൂല അതുകൊണ്ടാണ് നമ്മൾ പറയണത് സൈറ്റിക്ക് വന്ന് നോക്കണം എന്നുള്ളത് അപ്പോൾ ഇതൊന്നല്ല കണ്ടൻറ്റ് പ്രധാനപ്പെട്ട പോയിൻ്റ് എന്താ പറയുക ഈ കപ്പൽ മൂല അടിക്കുന്ന സമയത്ത് നമുക്ക് ഈ പർലിംഗ് ഉണ്ടല്ലോ താഴത്തുള്ളേ ഈ പർലിങ്ങിന് ഏകദേശം പുടുത്തം കഴിഞ്ഞിട്ടാണെങ്കിൽ ചെറിയ പീസ് വരുത ഇതേപോലത്തെ ചെറിയ മൂല പീസ് ആ മൂല പീസ് അവിടെ നിർത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ് ചില ആൾക്കാർക്കൊന്നും ഇത് ചെയ്യാൻ കഴിയില്ല അപ്പോൾ ഓലെന്ത് ചെയ്യും ഇത് ഇട്ടേച്ച് പോവും ഇനി നമ്മൾ കാണിച്ചിരുന്നത് എന്താ വെച്ചാൽ ഇതിൻ്റെ ഈ സൈറ്റിലുണ്ടല്ലോ കൗക്കൂലുണ്ടെങ്കിൽ നിങ്ങൾ മുക്കാലിക്ക് ഒന്നരണ്ട പട്ടികയാണ് അടിച്ചത് മുക്കാലിക്ക് ഒന്നരണ്ട പട്ടിക അടിച്ചിട്ട് പോലും താഴത്ത് പോയിക്കാണെങ്കിൽ നമ്മളെ പട്ടിക മാത്രമേ കാണുള്ളൂ ആ ലെവലിൽ ഞങ്ങൾ എങ്ങനെ ആക്കിയെടുത്തു എന്നുള്ള ടെക്നിക്ക് കാണിച്ചാൽ അതിൻ്റെ ഉള്ളിൽ കണ്ട് കയറിയാ ഈ ചുമരാട്ടം നമ്മളെ വീടിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഫ്രണ്ടിൽ വരുന്ന ജാനിയാണ് ആദ്യം പടവ് ചെയ്തു ഫുള്ള് തേച്ചു സൂപ്പറാക്കി വെച്ചിട്ടുണ്ട് അതിൻ്റെ കറക്റ്റ് ടോപ്പ് ലെവലാക്കിയിട്ടാണ് ഇവിടെ ഡ്രസ്സ് ചെയ്തിട്ടുണ്ട് ചില ആൾക്കാരൊക്കെ ഡ്രസ്സ് കുറച്ച് പൊന്തിക്കലുണ്ട് ഇവിടെ അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല സെറ്റാണ് ഇനി ഇവിടെ നമ്മൾ സൈറ്റിൽ കൗക്കൂല എങ്ങനെ കവർ ചെയ്തു എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ ഇങ്ങോട്ട് വാ പുറത്തേക്ക് വാ ഒരുപാട് ആൾക്കാർക്ക് അറിയാത്തവരുണ്ടാവും ഇങ്ങോട്ട് കാണിച്ചു കൊടുത്താൽ
ഇത് പുറംമറിയല്ലേ, ഈ പുറംമറി ചാരിക്കൊണ്ടാണ് നമ്മൾ ഒന്നരക്ക് മൂന്നര പൈപ്പ് പോണത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു എയിമില്ലാത്ത ഒരാളെ നിങ്ങൾ ഓടുമണിക്ക് ഏൽപ്പിച്ചാൽ ഓൻ എന്താ ചെയ്യാന്നറിയോ? നമ്മൾ കുറ്റം പറയല്ല, എല്ലാവരും പഠിക്കണമല്ലോ. അപ്പോൾ ഇതിങ്ങനെ നീക്കും, ഇതാ ഇങ്ങനെ നീക്കിയപ്പോൾ ഇവിടെ മുട്ടി, അടുത്ത നീക്കി കൗക്കുകൽബ് മുട്ടി, അടുത്ത നീക്കി കൗക്കുകൽബ് മുട്ടി, അടുത്ത നീക്കി മുട്ടി, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുന്ന അറിയാം? ഇതിൻ്റെ അടിയിലേക്കാ ഒന്നരൻ്റെ ഈ കൗക്കുകലിൻ്റെ ഒരു വര ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ടെക്സ്റ്റർ ഗ്ലാഡിംഗ് ടൈലൊക്കെ ഒട്ടിച്ചാലൊക്കെ ഇതൊരു ബോറാണ്. അപ്പോൾ ക്ലയൻറ്റ് ആകെ ഡിസപ്പോയിൻറ്റഡ് ഇനി എന്താ ചെയ്യാൻ പറ്റുകയെന്നുള്ളത്. അപ്പോൾ നമ്മൾ അതിനൊരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കുകയാണ്. കാരണം എന്താ പറയുക, ഒരു ദിവസത്തെ പണി കൂലിയാലും അത് എന്ത് ചെയ്താൽ മതി, ചെറിയൊരു ടെക്നിക്ക് കാണിച്ചിക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് ഈ അതാ വെക്കാൻ പോകട്ടോ, അതാ മുട്ടി അതേപോലെ തന്നെ അതാ മുട്ടി. നമ്മളെല്ലാവർക്കും പറഞ്ഞു കൊടുക്കണമല്ലോ അതാ ഇതൊക്കെ മുട്ടി. അപ്പോൾ അതിൻ്റെ സെറ്റപ്പ് എങ്ങനെയാണ് ഞങ്ങളിത് മുട്ടിച്ചതെന്ന് കാണണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ? ഇത് ഒന്ന് പുറത്തേക്ക് എന്നാൽ അപ്പോൾ അതിനുണ്ടാക്കിയ സെറ്റല്ലേ, ലാസ്റ്റ് കാണിച്ചെടുക്കാം. ഇനി പുറത്തേക്ക് പോവാ. സീലിങ്ങോടുള്ള ഏതൊരു സൈറ്റിലും നമ്മൾ ഫസ്റ്റ് എന്താ ചെയ്യുക? ഒന്നില്ലെങ്കിൽ ഇതേപോലെ സൈഡ് ഉണ്ടാവില്ല, സൈഡിനടിച്ച് ആ ഒരു സ്ക്വയർ പേപ്പർ ടച്ച് ചെയ്ത് കണ്ട് ഇങ്ങനെ കൊണ്ടുവരിക ചെയ്യുക. പക്ഷേ ഈ സൈറ്റിൽ ഈ ഭാഗത്ത് മാത്രമേ സീലിങ്ങോട് വന്നിട്ടുള്ളൂ, ഈ ഭാഗമാണെങ്കിൽ ക്രോസായി എടുക്കുകയാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ ചില സൈറ്റിൽ നല്ലപോലെയുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ നമ്മൾ ഓടുന്നുണ്ടല്ലോ, അവിടുന്ന് ഇങ്ങനെ കറക്റ്റ് കൊണ്ടുവന്നിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ ലൈനും ഒരേപോലെ കാണാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ തേപ്പിൻ്റെ കൂലൊക്കെ വെച്ച് കാണാൻ എന്ത് ചെയ്യണം, നൂല് കെട്ടിക്കാണ്ടൊക്കെ സ്ട്രെയിറ്റ് ആക്കേണ്ടതായിട്ട് വരും. ഈ സൈറ്റിൽ നമ്മൾ എന്ത് ചെയ്തറിയോ, ഏകദേശം ഇവിടെ നിങ്ങോട്ട് മാത്രമല്ലേ വെക്കാവുള്ളൂ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത്, ഈ ചുമരുണ്ട് നമ്മളെ ചുമരിൻ്റെ ഈ പുറം സൈഡൊക്കെ കറക്റ്റ് കോലുന്തി തേച്ചല്ലേ, അയിമ കണ്ട് മുട്ടിച്ചിട്ട് അവിടുന്ന് ഇങ്ങനെ കൊണ്ടുവന്നുകാണ്ട് ഈ കാണുന്ന മൂലയിൽ പീസിട്ട് തീർക്കുക ചെയ്യണം കേട്ടോ. ഇനി നമ്മളെന്താ പറഞ്ഞു വരുന്നത് അറിയോ, നമ്മളിപ്പോൾ ഉദാഹരണത്തിന് ഇതാ ഇപ്പോൾ ഇവിടെ നമ്മൾ 2 ഇഞ്ചേ കട്ട് ചെയ്തിട്ടുള്ളൂ. ചിലപ്പോൾ നമ്മൾ അവിടുന്ന് ഇങ്ങനെ ഇട്ട് വരുന്ന സമയത്ത് ഈ ഇടയിലിടയിൽ കൗക്കൂല് വരില്ലേ, അപ്പോൾ എന്താ ഉണ്ടാവുമെന്നറിയോ, ചിലപ്പോൾ ഒരു ഓട് വടത്തി അടുത്ത ഓട് ഇതിൻ്റെ അടിയിൽ കൂടെ പോകണമല്ലോ, കാരണം ഒന്നരക്ക് മുക്കാലല്ലേ അടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടി വരും, നമ്മളിങ്ങനെ അളവെടുക്കുക, ഇവിടെ നിന്ന് കണ്ടി ഇതുമൊക്കെ അളവെടുക്കുക, അളവെടുത്തിട്ട് ഇതാ ഇങ്ങനെ ഉണ്ട് വരയ്ക്കുക. ഇവിടെ ഇതേപോലെ വരച്ചിട്ട് ചിലപ്പം ഈ തണ്ട് 4 ഇഞ്ച് കട്ട് ചെയ്യേണ്ടി വരും. 4 ഇഞ്ച് തണ്ട് ഒഴിവാക്കിയിട്ട് ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഇത് ചിലപ്പോൾ ഇങ്ങനെ ആടിക്കളിക്കും. അപ്പോൾ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, എന്ത് ചെയ്താൽ മതി, നേരെ ഇപ്പുറത്ത് ഓടുണ്ടല്ലോ അതൊക്കെ കട്ട് ചെയ്തേക്കണേ, കാരണം ഇതിവിടെ 1 ഇഞ്ചേ വരുന്നുള്ളൂ. എന്നിട്ട് ഇതിങ്ങനെ വെച്ചുകൊണ്ട് ഈ തണ്ട് പോയിച്ചിട്ട് കുഴപ്പമില്ല, ഇപ്പുറത്ത് ഓട് വെക്കണ സമയത്ത് ഇങ്ങനെ കൂട്ടി മുട്ടിച്ചിട്ട് ഇവിടെ സിലിക്കോൺ അടിച്ചാൽ മതി. അങ്ങനെയൊക്കെയാണ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് തന്നെയാണ് എല്ലാ സൈറ്റിലും പണി എടുക്കണത്. അപ്പോൾ ഈ 2 ഇഞ്ച് ഉണ്ടല്ലോ നമ്മൾ കാണിച്ചതാണ് മിനിമം, അതാ ഇങ്ങനെ പിടിക്കുക. അതാ ഇപ്പോൾ എത്രയാക്കി 2 തണ്ട് മാത്രം എടുത്ത്, ഈ തണ്ട് മാത്രം എടുത്ത് വെച്ചിട്ട് ഇതിൻ്റെ മൂലടിയിൽ പോകില്ലാണ്ടോ, മൂലൊക്കെ ഒരു കുഴപ്പമില്ല. അപ്പോൾ തണ്ട് എടുത്താലും ഇതിൻ്റെ അടിയിൽ കൂടെ സാധനം കയറൂല, ഒന്നും പാടെ ഇവിടെ ഗ്രൈൻഡ് ചെയ്യണം. ഗ്രൈൻഡിങ് എന്ന് പറഞ്ഞാൽ ഈ പുറത്തേക്ക് കിടക്കുന്ന സാധനമുണ്ടല്ലോ, ഇത് ഈ ലെവലെത്തണം. ഇതാ അങ്ങനെ ചെയ്ത സാധനമാണ് ഈ കാണണേ, കണ്ടില്ലേ? ഇങ്ങനെ ആക്കിക്കാണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഒരു തലക്കുന്ന് മുട്ടിച്ച് ഇങ്ങനെ കൊണ്ടുവരാം. ഇനി ഇതൊന്നല്ല ഡേഞ്ചർ, ആ കാണുന്ന ഒരു ചെറിയൊരു പീസ് ഉണ്ടല്ലോ, ആ വരുന്ന ചെറിയൊരു പീസ് എങ്ങനെയുടെ വെക്കാം, അത് പല ആൾക്കാർക്ക് അറിയാതെ ഭയങ്കരമായിട്ട്. കാരണം ഈ കപ്പൽ മൂല വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും വലിയ കരിയട എന്താ അറിയോ, ഈ പട്ടിക എല്ലായിടത്തും ഉണ്ടാവില്ല, ഇതേപോലത്തെ ചെറിയൊരു പീസാണ് വരിക, അത് വെക്കണതാണ് കാണ്ടി. അതുമ്പാടെ കണ്ട് ഞങ്ങൾക്ക് ഐഡിയ കിട്ടും, ഈ കാണുന്ന ലൈനിൽ ഒരു ചെറിയൊരു പീസ് വരുന്നുണ്ട് കേട്ടോ, അത് വെക്കണത് സ്റ്റാർട്ടിങ് മുതൽച്ച് കാണിച്ചുതരാം. ഇങ്ങോട്ട് നോക്കിയതാ ചൊരൻ്റെ പീസാണ് ഒന്നാമത്തത്, അത് നമ്മൾ നേരെ ഇങ്ങനെ വെച്ചിട്ട് ചുമരമ മുട്ടി, ഇവിടെ ചുമരം മുട്ടി, ഇതാ ഒരൊറ്റ കൈയോണ്ട് ഒരൊറ്റ കുത്ത് സാധനം സെറ്റ്. ഇനി അടുത്ത ഓടിന് ഒരു കുഴപ്പമില്ല, ഇതാ സൂപ്പർ ഓടാണ്. ഇവിടെ നമ്മൾ ചെറുങ്ങനെ ഒരു ചുരൻ്റെ ചുരണ്ടിക്കുന്നത്, അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടെ ചെറിയ ടൈറ്റ് ഉണ്ടായതുകൊണ്ട് ചുരണ്ടി വെച്ചാട്ടതാ ഇങ്ങനെ പിടിക്കുക, അടുത്തേ മുട്ടിക്കുക, അടുത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കി ഇതിനൊക്കെ ഉണ്ടാവും ചുരണ്ടിൽ എളുപ്പതാ. ഈ വരി ഒന്നും കയറാത്തതുകൊണ്ടാണ് ഇവിടെയും ചുരണ്ടിക്കുന്നത്, അതും വെക്കുക. നമ്മളെ കുറ്റമല്ല ഇത്, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും തീർക്കാൻ പറ്റുന്നുള്ളതിൻ്റെ തെളിവ് മാത്രതാ ചുരണ്ടിൽ. ഈ വരി മൊത്തം ടൈറ്റാണെന്നാണ് അതിൻ്റെ അർത്ഥം. ഇതും വെച്ചു, ഇനിയാണ് പണി. ഇനി ഈ അളവ് എങ്ങനെ എടുക്കുകയെന്നറിയോ, ഇത് എടുക്കേണ്ട അളവ് എങ്ങനെ വെച്ചാൽ ടാപ്പ് എടുത്തിട്ട് നോക്കണം, ഇവിടുന്ന് അളവെടുത്തിട്ട് പെൻസിൽ കൊണ്ട് ഇവിടെ വരയ്ക്കും ഞങ്ങൾ. അങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യണത്, കാരണം കൂടുതൽ ആൾക്കാർക്ക് ഇന്ന് പ്രാക്ടിക്കൽ വേണ്ട, വടായിക്കാൻ ആൾക്കാർ കാത്തുക്കണത്. ഉണ്ടാ ആ പീസ് ഉണ്ടാ, എന്ത് പണിക്കുമ്പോഴും കള്ളത്തരം ചെയ്യാൻ പാടില്ല. ആരെ വീട്ടിലായാലും, അത് ഡോക്ടറെ വീട്ടിലായാലും എഞ്ചിനീയറെ വീട്ടിലായാലും, തുടച്ചിട്ട് എന്ത് ചെയ്യാന്നറിയോ, അതാ ഇതിങ്ങനെ ഇത് ഒരു ചകള സാധനം കേട്ടോ, കാരണം ഇതിൻ്റെ ഉള്ളിൽ കയറണം. ഇതാ ഇവിടെ ഒരു പട്ടയാണ് കൈയുണ്ടോ, അവിടെ എത്തണം. വീടിൻ്റെ മെയിൻ ഹൈലൈറ്റ് ആകാം, ഇങ്ങനെ ഉണ്ട് വെച്ചതാ. അപ്പം നമുക്ക് ഈ പീസ് ഇങ്ങനെ വെക്കാനില്ല, അപ്പം ഇതിങ്ങനെ എടുക്കുക. ഇതെടുത്ത് ഇവിടെ വെച്ചിട്ട് എന്ത് ചെയ്യുന്നത്, അവസാനത്തെ ചിന്ന പീസിതാ, ചിന്ന ചിന്ന പരമാ കണ്ടോ, എത്രമാതിരി ഗ്രൈൻഡ് ചെയ്തെന്ന് നോക്കിയാ കണ്ടോ, എന്നാലോ പുറത്തേക്ക് ഒന്നും മനസ്സിലാവില്ല, ഇവിടെ ഫുള്ള് ഗ്രൈൻഡ് ചെയ്തതാണ്. ചിന്ന ചിന്ന പരമാ ഒരു ചെറിയൊരു പുടുത്ത മാത്രമേ ഉള്ളൂ. ഇത് ഇവിടെ ഇങ്ങനെ വെച്ച് ഇതിൻ്റെ ഉള്ളിൽ കണ്ട് കയറ്റി വേറ്റിയിട്ട് ഇനി ഈ ഓട് ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഒരു കൈ അത് പിടിച്ചിട്ട് തന്നെ നിൽക്കണം, ഭയങ്കര ഡേഞ്ചർ ആട്ടോ. അടിയിലാണെങ്കിൽ ഭയങ്കര താഴ്ചയാണ്. ഇതാ അമർത്തി വെച്ച്, ഇപ്പം അങ്ങനെ അമർത്തി വെച്ച് ഇനി സിലിക്കോൺ എടുക്കുകതാ കണ്ടോ, ഇപ്പം നിൽക്കണോക്കിയാ, ഞാൻ വിട്ടാൽ പോകണക്കിയാ, ഉണ്ടാക്കിയതാ ഉണ്ടാക്കി ഉണ്ടോ ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടോ ഉണ്ട് സംഭവം ഉണ്ടല്ലേ, ഇങ്ങനെ വെക്കുക. ഈ മുകളിൽ മാത്രമേ പുടുത്തുണ്ടാവുള്ളൂ, കാരണം ക്രോസ് ആയി വരില്ലേ.
ഇനി എന്ത് ചെയ്യുക? ഇങ്ങനെ പിടിക്കുക. കാക്ക നിങ്ങളെ ഒന്നും പേടിക്കണ്ട, ഞാനുണ്ട്. ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് സിലിക്കോൺ അടിക്കേണ്ടതാ. സിലിക്കോൺ അടിക്കുമ്പോൾ ആൾക്കാർ പറയും, പൊട്ടച്ചക്കൻ, മണ്ടച്ചക്കൻ, ബുദ്ധിയില്ലാത്ത ചക്കൻ, മണ്ണിൻ്റെ ഓടുമാരൻ സിലിക്കോൺ അടിക്കുമെന്നൊക്കെ പറയും. മക്കളെ, ഇതിപ്പോൾ സിലിക്കോൺ അടി മാത്രമല്ല, നമ്മൾ ഈ ഓടി വിരിക്കുന്നതിന് മുമ്പ് ഇങ്ങനത്തെ പീസ് മേലൊക്കെ എന്ത് ചെയ്യുന്നറിയോ, ഗ്രൗട്ടും പടെ ലൂസാക്കി ഇവിടെ ഇങ്ങനെ വെക്കും ഈ ജോയിൻറ്റിൽ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ടെക്സ്ചർ വർക്ക് ചെയ്യുന്ന സമയത്ത് പെയിൻറ്റിങ്ങാരെ കയ്യിൽ നിന്ന് ഓട് പൊന്താതാക്കാൻ വേണ്ടി ഇങ്ങനത്തെ ചില ജോയിൻറ്റുകളിലൊക്കെ നമ്മൾ സിലിക്കോൺ അടിച്ചിട്ട് മാത്രമേ ഓട് മേയുകയുള്ളൂ. ഓട് മേയുകയുള്ളൊരു പണിയല്ല. അതെന്താ, ഇതാ ഇപ്പം ഇങ്ങനെ കിട്ടും, ഇത് വിടാൻ പാടില്ല കേട്ടോ. ഇതാ വർത്താനം വേറെ, കാര്യം വേറെ. ഇങ്ങോട്ട് ഇത് വിട്ടപ്പോൾ തൂങ്ങും. അപ്പോൾ അവരിങ്ങനെ പിടിച്ചിട്ട് ഊതുക, നല്ല ഊതണം, നല്ല ഊതുമ്പോൾ സിലിക്കോൺ ഉണങ്ങുള്ളൂ. അങ്ങനെ കഴിഞ്ഞാൽ ഇതാ മെഷീൻ വെക്കണ്ട, അതിന് അതിൻ്റെ കയറ് ഊരിയില്ലേ സംഭവം സെറ്റ്. നല്ല കനുള്ള സാധനമാണെങ്കിലാണ് ഊരി പോയിട്ടോ. ആ തല തൊട്ടുകാണ്ട് ഈ കാറിന് സൈഡ് അടിച്ചുകൊടുത്താ അവിടെ വരേണ്ട കേട്ടോ. എത്രത്തോളം കൗക്കോലം ഒന്ന് നോക്കിയാൽ, ഒരു മീറ്റർ കൂടുമ്പോൾ കൗക്കോലുണ്ട്. പക്ഷേ താഴത്ത് നിന്ന് കാണിച്ചുതരാം, ഒരു കൗക്കോലം പോലും കാണാൻ പറ്റില്ല. മുമ്പത്തെ അതേപോലെ തന്നെ പട്ടികയല്ലേ, പട്ടിക മാത്രമേ കാണുള്ളൂ. കൗക്കോലം ഫുൾ നമ്മൾ കവർ ചെയ്ത് പോയി. അപ്പം ഇവിടെയൊക്കെ നോക്കിയാൽ ഈ രണ്ട് കൗക്കോലം വരുന്നിടത്ത് എന്താ ചെയ്തറിയോ, രണ്ട് പാത്തും ഓടി ചീന്തി അവിടുന്ന് ഇങ്ങനെ വെച്ച് പോരുമ്പോൾ എന്താ ഉണ്ടായാൽ അതിനനുസരിച്ച് ഇവിടെ ഇവിടെയൊക്കെ ചാലിട്ട് നല്ല ചെരിഞ്ഞ് ഗ്രൈൻഡ് ചെയ്തിട്ടാണ് ഇവിടെയൊക്കെ ഓടിട്ടിക്കുന്നത്. ഈ രണ്ട് ഓടുണ്ടോ, പക്ഷേ നമുക്കെന്താണ് ഒരു ഓട് പോലും മുറി വരുന്നില്ല. ഫുൾ ഫുള്ളോട് തന്നെ, ഫുള്ള് ഫുള്ളോട്. പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ, ഇതേപോലെ പ്രൊജക്ഷൻ മാത്രം സീലിങ്ങോട് വെക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് ഈ സീലിങ്ങോട് വേണ്ടാന്നുണ്ടെങ്കിൽ ടി ആംഗിൾ അടിക്കുക. ടി ആംഗിൾ അടിച്ചിക്കുകയാണെങ്കിൽ ഒന്നിക്കൊന്നിൻ്റെ ഫ്ലാറ്റ് സീലിങ്ങോ അടിക്കുക. ഇനി നിങ്ങൾക്ക് ഇതന്നെയാണ് വേണമെന്ന് നിർബന്ധമാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാന്നറിയോ, ഈ കൗക്കോലില്ലേ, ഈ കൗക്കോലിൻ്റെ അടിയിൽ ആദ്യം ഇതേപോലത്തെ ഈ പട്ടികൻ്റെ ഒരു കഷ്ണം വെൽഡ് ചെയ്യാതാ, ഒരു കഷ്ണം ഇവിടെ വെൽഡ് ചെയ്യുക. ഈ വെൽഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ കൂടെ പട്ടിക ഈ റോഡ് നിൽക്കാനുള്ള പട്ടി ഓട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ചൊരണ്ടേണ്ട ആവശ്യം ഉണ്ടാവില്ല. അത് പെര മൊത്തം അങ്ങനെ ഇത് കാണില്ല, എത്ര റോഡ് നീക്കിക്കൊണ്ടോ. ഇതിപ്പോൾ നിങ്ങളൊരു ഭാഗ്യവാനാ, ഏയ് നിങ്ങൾ ഭാഗ്യവാൻ, എന്താ സംഭവം എന്നറിയോ, ഇതിപ്പം ഈ വീടിന് ഒരു പ്രൊജക്ഷനിൽ മാത്രമല്ല സീലിങ്ങോട് വന്നിട്ടുള്ളൂ. ഇതിപ്പോൾ നിങ്ങൾ അഥവാ ഇത് മെയിൻ റൂഫാണ് വീടിൻ്റെ എരിച്ചുള്ളി, വാർപ്പില്ലാത്ത വീടൊക്കെയാണെങ്കിൽ ഫുള്ളായിട്ട് റൂം സ്റ്റൈൽ ഇട്ടിക്കൊട്ടിച്ചിട്ട് മൊത്തത്തിൽ നിങ്ങളെ ഇതേപോലെ സീലിങ്ങോട് ചെയ്ത് കാണുന്ന അവസ്ഥ എന്താ? ഞങ്ങളിപ്പോൾ ഈ കാണുന്ന ഒരു ഏഴ് എട്ട് പത്തിന് നാലാൾക്കാരെ കൂലി നിന്ന്, ഇത് മൊത്തം ഇങ്ങനെ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 40 ആൾക്കാരെ കൂലി പോകേണ്ടി. അപ്പോൾ ഇനി എന്ത് ചെയ്യുക, ആരായാലും ടിയാംഗിളർ അടിച്ചിട്ട് ഫ്ലാറ്റ് ഓടാണ്ട് വിരിക്കുക. ഇതന്നെ വേണമെങ്കിൽ നിങ്ങളൊരു പീസ് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് സെറ്റ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നമ്മളെ സൈറ്റിലെ ക്ലയൻറ്റിന് മൂപ്പരോട് വിലപ്പെട്ടൊരു അഭിപ്രായം ചോദിക്കാണ്ട്. അജയരേ, അസ്സലാമു അലൈക്കും. ഈ വീട് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇൻ്റെ മുമ്പാടെ വീടാണ്. ഔദു ബില്ലാഹി മിനശ് ഷൈത്താനിർ റജീം. ഈ സൈറ്റിലത്തെ സകല ചേത്താമാരും ഭയപ്പിക്കണം നമുക്ക്. നിങ്ങൾ ഈ വീടിപ്പിൻ്റെ പണിയിൽ തൃപ്തനാണോ അല്ല നിങ്ങൾ വന്ന് പറഞ്ഞാണേ? തൃപ്തനാണ്. ഈ സൈറ്റിൻ്റെ തുടക്കം വിളിച്ച് ഒതുക്കം വരെ നിങ്ങൾ ആരൊക്കെ പറ്റിച്ചിക്കണോ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമോ? അങ്ങനെ എന്താ അറിയോ, നിങ്ങളെല്ലാം എഴുതിയിട്ടുണ്ടോ? എൻ്റെ ചോദ്യങ്ങൾക്ക് നിങ്ങൾ കറക്റ്റ് ഉത്തരം തരണം. എല്ലാം റെഡി അല്ല, ബുക്കുകൾ എടുത്തില്ലേ? അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നാളെ കൊണ്ടുവരും. പിന്നെ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് അരക്കി സൈറ്റിൽ പണിക്കുണ്ടോ, ഓൾഡ് എഴുതിക്കണം. എന്നാൽ നമുക്ക് നാളെ ഒന്ന് കണക്കൂട്ടി നോക്കുക. എനിക്കൊരു ഒറ്റ മണിക്കൂർ മതി. നിങ്ങളൊരു മാസത്തെ പണി പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ഒറ്റ മണിക്കൂർ മതി കണക്കൂട്ടിയൊക്കെ. കണക്കൂട്ടിയിട്ട് ആരെങ്കിലും കള്ളാത്ര ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് പിടിക്കണം. നല്ലതിന് ഒറ്റ ഒന്നിനും വിടരുത്. വയസ്സായ ആൾക്കാരാ, ഇവരെടുത്ത് കുതിര പറ്റൂല. എന്തേ, ആ വയസ്സായ ആൾക്കാരെടുത്ത് കുതിര പറ്റൂല. ഉറുമ്പ് പൊടിഞ്ഞാൽ നിൽക്കും, പാറ്റ പൊടിഞ്ഞാൽ നിൽക്കൂലെന്നാ, നിറ കുടം തുളുമ്പൂലെന്നാ. എന്തേ, ഇൻഡസ്ട്രിയൽ വർക്ക് ഒരു 100% ഓക്കെ പറയാൻ പറ്റൂല. പറയത്തില്ലേ, പലതും ഓല് ശരിക്കും ഓല് ചവിട്ടി വിടും. ചവിട്ടി വിട്ടു, അത് നോക്കിയിട്ട് കാര്യമില്ല. എന്തായാലും ഇപ്പം നിങ്ങൾ തൃപ്തനാണ്. ഇനി നമുക്ക് പറയാം, നാളെ നേരം പോലത്തെ ഓടിൻ്റെ വീട് തുടങ്ങും. നിങ്ങൾ വന്നെങ്കിൽ മാത്രമേ നമ്മൾ ഓടി വിരിക്കുള്ളൂ. ഒന്നാമത്തെ ഓട് നിങ്ങൾ വിരിക്കണം, അത് നമ്മളൊരു ആഗ്രഹമാണ്. ഓക്കെ, അപ്പോൾ സെറ്റ് കേട്ടോ. അപ്പോൾ ഓടിൻ്റെ പണി കണ്ടില്ല, നിങ്ങൾ ഫുൾ ഫിനിഷിംഗ് കേട്ടോ. സീലിംഗ് കൂടെ ഫുൾ സെറ്റ്.